നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ കൊറോണ വന്നതിന് ശേഷം പല കാര്യങ്ങളും മാറിയിട്ടുണ്ട്. ബിസിനസ് ആയാലും ജോബ് എന്ന കൺസെപ്റ്റ് ആയാലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് കൊറോണയ്ക്ക് മുന്നും കൊറോണയ്ക്ക് ശേഷം എന്ന രീതിയിൽ ആണ് ഇപ്പോൾ പലരും എടുക്കുന്നത്. ഇപ്പോൾ ബിസിനസ്സിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. വർക്കാന്ന് വെച്ചാൽ ഒരു 90% അല്ലെങ്കിൽ ഒരു നല്ലൊരു ശതമാനം വീട്ടിലിരുന്ന് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബിസിനസ്സുകളൊക്കെ പഴയതുപോലെ ഒരു നമുക്ക് ആദ്യം തന്നെ ഒരു നമുക്കൊരു ബിൽഡിംഗ് റൂം എടുക്കുന്നു, റെൻ്റ് എടുക്കുന്നു, പിന്നെ കുറേ റെൻ്റ് കൊടുക്കുന്നു, ഡെപ്പോസിറ്റ് കൊടുക്കുന്നു, അങ്ങനെയുള്ള കൺസെപ്റ്റിൽ നിന്നൊക്കെ മാറി ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പുകൾ ഒക്കെ മാറി വരുന്നു. പിന്നീട് നമ്മുടെ പ്രോഗ്രസ്സിനനുസരിച്ചിട്ട് നമ്മൾ എക്സ്പാൻഷൻ അനുസരിച്ച് നമ്മൾ പിന്നീട് ഒരു ഓഫീസ് എടുക്കുക എന്നുള്ള കൺസെപ്റ്റൊക്കെ ആയിട്ട് മാറി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചെറുപ്പക്കാരാണ് കൂടുതൽ വരുന്നത്, അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഒരു ചിന്ത എന്തായിരിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എങ്ങനെ നമുക്കൊരു കമ്പനി അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനം എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നുള്ള കാര്യമാണ്. പണ്ട് കാലത്തായിരുന്നെങ്കിൽ ഒരുപാട് പൈസ സ്വരൂപിച്ച ശേഷമാണ് നമ്മളൊക്കെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, നല്ല അടിപൊളി ഐഡിയാസ് ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാം, പിന്നെ ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടാവണം എന്ന് മാത്രം. അപ്പോൾ രജിസ്ട്രേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല പലരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഞാനതിൽ നിന്നല്ല പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പൈസ കിട്ടുന്നല്ല ആളുകൾ വരുന്നു, നല്ല ഐഡിയാസ് നല്ല കോൺസെപ്റ്റ്സൊക്കെ ആയിട്ട് വരുന്നു. നമുക്ക് എങ്ങനെ എത്ര കൊടുക്കാൻ പറ്റും നമുക്കൊരു കമ്പനി രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളൊരു സ്ഥാപനം രജിസ്റ്റർ ചെയ്യാനോ, നമുക്ക് ന്യായമായിട്ട് എത്ര പൈസ നമുക്ക് കൊടുക്കാൻ പറ്റും, എത്ര പൈസയ്ക്ക് നമുക്കിത് കിട്ടണം എന്നുള്ളൊരു സംഭവം ഉണ്ടാവില്ല. പണ്ടൊക്കെ ഒരുപാട് പൈസ ഒക്കെ ആയിരുന്നു പല കാര്യങ്ങൾക്കും, ഈ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒക്കെ അത് വളരെ ലിബറലൈസ്ഡ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്കൊരു കമ്പനി രജിസ്റ്റർ ചെയ്യാന്നുള്ള ലെവലിലൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാതും നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷന് വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ഈ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഫീസ് ഇൻക്ലൂഡാണ്, പിന്നെ അത് ചെയ്യുന്ന ഒരു പ്രൊഫഷണൽസിൻ്റെ ചാർജ് ഇൻക്ലൂഡാണ്, പിന്നെ വേറെ എന്തെങ്കിലും ടാക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് ഈ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് കുറച്ച് ഒരു 3-4 നമുക്കൊരു എക്സാമ്പിൾ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി നമ്മൾ രജിസ്റ്റർ ചെയ്യുകയാണെന്ന് വിചാരിക്കാം. നമുക്കതിലൊരു 2 ഡയറക്ടറാണെന്ന് വിചാരിക്കാം, 2 ഡയറക്ടർ മിനിമം വേണ്ടത്, 2 ഡയറക്ടറായിട്ട് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എത്ര പൈസ വേണമെങ്കിൽ കൊടുക്കാം, നമുക്കൊരു 12-15,000 ഒരു റീസണബിൾ പ്രൈസാണ്. അതൊരു യങ് എൻ്റർപ്രണേഴ്സ് അല്ലെങ്കിൽ പുതിയ സ്റ്റാർട്ടപ്പുകളാണെങ്കിൽ അവർക്കൊരു ഈസി ആയിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റും. ഒരു 12-15,000 നമുക്കൊരു പ്രൈവറ്റ് ലിമിറ്റഡ് 2 പേരുണ്ടെങ്കിൽ കൊടുക്കണ്ട, ന്യായമായ പൈസയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോളൂ, നല്ല പ്രൈസാണ് അത്. പിന്നെ നമുക്ക് എല്ലാവരും കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഒരു ഈ നമ്മളിപ്പോൾ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നതിനൊപ്പം തന്നെ പലരും ചെയ്യുന്നുണ്ട് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ. അതൊരു കമ്പൽസറി ഒന്നുമല്ല, ഇപ്പോൾ പല കുറേ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എന്തുകൊണ്ട് ആളുകൾ ചെയ്യുന്നു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനാണ്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവാം. അതായത് നമ്മുടെ സ്വന്തം നമ്മുടെ ഒരു ഐഡിയാസ് പ്രൊട്ടക്ട് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ ഒരു നെയിം അല്ല ലോഗോ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും അത് ചെയ്യുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് എത്ര പ്രൈസ് ന്യായമായിട്ട് കൊടുക്കാം എന്ന് പറയുന്നത്. ഇത് ഞാനിപ്പോൾ പറഞ്ഞു, ഇതിൻ്റെ ഒരു ആക്ച്വൽ കോസ്റ്റ് അല്ല, ഇതിൽ പല ഘടകങ്ങളും കൂടിയിട്ടുള്ള ഒരു പൈസ അതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു 7,000 to 9,000 ആണ് ഒരു ന്യായമായ പ്രൈസ് ഈ ഒരു ഇത് ചെയ്യുന്നത്, ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ അപ്ലിക്കേഷൻ. ട്രേഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, അതൊരു പ്രോസസ്സാണ്. അപ്പോൾ ആദ്യത്തെ ഘട്ടം ഈ അപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പല ഒബ്ജെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വരും, അത് കഴിഞ്ഞ് ഹിയറിങ്സ് പലതും വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരാം. ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രോസസ്സിന് ട്രേഡ് മാർക്ക്. ഞാൻ പറഞ്ഞത് ആദ്യത്തെ ഒരു ട്രേഡ് മാർക്കിൻ്റെ അപ്ലിക്കേഷൻ. ട്രേഡ് മാർക്ക് ഒരിക്കലും നിങ്ങൾക്ക് ആ പൈസ കൊണ്ട് കിട്ടണമെന്നില്ല. ട്രേഡ് മാർക്ക് പല പല ഘട്ടങ്ങൾ കഴിഞ്ഞിട്ട് ചിലപ്പോൾ അത് ഒരു 6 മന്ത് ഒരു 2 ഇയേഴ്സ് ചിലപ്പോൾ 3 ഇയേഴ്സ് ഒക്കെ പിടിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ട്രേഡ് മാർക്ക് നിങ്ങൾ പല പരസ്യങ്ങളും കണ്ടിട്ട് നേരെ കൊണ്ടുപോയി കൊടുത്ത് അപ്പോൾ കിട്ടുമെന്ന് വിചാരിക്കരുത്. അത് നമ്മൾ അങ്ങനെ ചെന്നതിന് ശേഷം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുക. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വയ്ക്കുക, ഇത് നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു സംഭവമല്ല. എന്നാലും നമുക്ക് കൊടുക്കാവുന്ന പൈസയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് നമുക്കൊരു പാർട്ട്ണർഷിപ്പ് കമ്പനിയാണെന്ന് വിചാരിക്കുക. പാർട്ട്ണർഷിപ്പ് കമ്പനിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 5,000 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ ഇല്ലാണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഡീഡ് നമുക്ക് ചെയ്യുമ്പോൾ ഡീഡിൻ്റെ ചാർജ്, പിന്നെ ഒരു പാൻ കാർഡിൻ്റെ ചാർജ്, രജിസ്ട്രേഷൻ്റെ സെപ്പറേറ്റ് ചാർജ്. അപ്പോൾ നമുക്കൊരു എല്ലാം കൂടിയിട്ട് നമുക്കൊരു ഏകദേശം ഒരു 10,000 to 12,000 ഒരു ന്യായമായ പൈസയാണ് നമുക്ക് അത്ര കൊടുക്കാം. പിന്നീട് നമുക്ക് ഇപ്പോൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ പല പ്രവാസികളൊക്കെ തിരിച്ചു വന്നതിന് ശേഷം
ബാങ്കിങ് മേഖലകളിലേക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ അത് പല കാര്യങ്ങളുണ്ട്. നോൺ ബാങ്കിങ് ഫൈനാൻസ് കമ്പനികൾ NBFCകൾ എന്ന് പറയും, മൈക്രോ ഫൈനാൻസ് ഉണ്ട്, നിധി കമ്പനീസ്. അപ്പം ഈ നിധി കമ്പനീസൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ മീൻസ് അത്ര ഒരുപാട് കംപ്ലയൻസും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സാധാരണക്കാരെ ആളുകൾക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. മിനിമം നമുക്ക് 7 ആൾ വേണം. അപ്പം അത് ചെയ്യാവുന്നതാണെങ്കിലും നമുക്കിപ്പോൾ ഒരു ന്യായമായി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് 40-45,000 rupees നമുക്ക് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 7 ആൾ വേണം. അപ്പോൾ ഒരു ഒരു പ്രൊഫഷണൽ ഫീസൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ജോബൊക്കെ പണിയൊക്കെ ഉള്ള സംഭവമാണ്. അപ്പോൾ നമുക്കൊരു ന്യായമായ പ്രൈസ് എന്ന് പറയുന്നത് 40-45,000 നമുക്ക് ന്യായമായിട്ട് കൊടുക്കാം. അതാണ്. പിന്നെ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ എല്ലാത്തിലേക്കും പോകുന്നില്ല. എന്നാലും നമുക്ക് നോർമൽ ഇപ്പോൾ ഒരു കമ്പനി തുടങ്ങുന്ന ആളുകളെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അല്ലെങ്കിൽ പാർട്ണർഷിപ്പ്, ഇതാണ് സാധാരണ തുടങ്ങുക. ഇപ്പോൾ നമ്മൾ സോൾ പ്രിപ്പറേഷൻഷിപ്പ് ഒക്കെ തുടങ്ങുകയാണെങ്കിൽ അധികം പ്രൈസ് ഒന്നുമില്ല. നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് നമ്മളവിടെ രജിസ്റ്റർ ചെയ്യണം, അത്ര വലിയ പൈസ ഒന്നുമില്ല. കുറച്ച് നമ്മൾ കുറച്ച് നടക്കണം അതിൻ്റെ പിൻപോയിൽ, കുറച്ച് വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്മാർട്ട് എൻ്റർപ്രണേഴ്സ് എന്ന സ്ഥാപനം എത്ര രൂപയ്ക്ക് ചെയ്യുന്നു എന്നല്ല, നമുക്ക് എത്ര രൂപയ്ക്ക് ന്യായമായിട്ട് ഇതൊക്കെ കിട്ടണം എന്നുള്ള ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നന്ദി, നമസ്കാരം.